പ്രളയത്തിലെ കാസർഗോഡ് ജില്ലക്കാരുടെ പൊതുവേദിയായ കാസർഗോഡ് എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ രണ്ടാമത് കുവൈത്ത് ഫെസ്റ്റ് ജൂൺ 15 മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. പരിപാടിയിൽ SSLC പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. കാസർഗോഡ് എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ രണ്ടാമത് കുവൈത്ത് ഫെസ്റ്റ് ജൂൺ 15 രാവിലെ 9 മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. ചടങ്ങിൽ SSLC പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും നടക്കും. യുവ എഴുത്തുകാരി വഹീദയെയും നീറ്റ് പരീക്ഷയിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്ക് നേടിയ ഹൃദ്യാലക്ഷ്മിയെയും ചടങ്ങിൽ ആദരിക്കും. പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. എൻ നെല്ലിക്കുന്ന് MLA അധ്യക്ഷത വഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 15 മുനിസിപ്പൽ കോൺഫറൻസ് ഹാൾ വെച്ച് വളരെ വിപുലമായ രീതിയിൽ നടത്തുകയാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പരിപാടി. 9 മണിക്ക് കുട്ടികളുടെ ഒരു ചിത്രരചനാ മത്സരത്തോടുകൂടി ആരംഭിക്കുകയും സ്ത്രീകൾക്കുള്ള മൈലാഞ്ചി മത്സരവും അതോടൊപ്പം തന്നെ കേക്ക് കോമ്പറ്റീഷനും ഉച്ചയ്ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ബഹുമാനപ്പെട്ട NA നെല്ലിക്കുന്ന് അധ്യക്ഷനായിരിക്കും. 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരം, സ്ത്രീകൾക്കായി മൈലാഞ്ചി മത്സരം തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. തുടർന്ന് പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ മൈലാഞ്ചി സീസൺ 2 നവാസ് കാസർഗോഡ് നയിക്കുന്ന ഗാനമേളയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ റഹീം ആരിക്കാടി, കബീർ മഞ്ഞമ്പാറ, ഹമീദ് മധൂർ, സലാം കളനാട്, ഹസൻ മാങ്ങാട്, ഗാദർ കടവത്ത്, ഷാഫി ബാവ, അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു.